ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ചോക്കി ആൻഡ് ബിക്കി. ഇന്ന് ഉത്രാടം. എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഉത്രാട ദിനാശംസകൾ. ഇന്ന് ഉത്രാടമായിട്ടൊരു പായസ റെസിപ്പി ആയാലോ? അപ്പോൾ ഈസിയായി ചെയ്യാൻ പറ്റുന്ന ഒരു പായസ റെസിപ്പിയാണ് ഇന്ന്. ആവശ്യമായ സാധനങ്ങൾ: 400 ഗ്രാം പയർ. ഞാൻ എടുത്തു വെച്ചിരുന്ന പയർ നല്ലപോലെ അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വറുത്തിട്ട് അത് തണുത്തതിന് ശേഷം പൊടിച്ചെടുത്തിട്ടുള്ളതാണ് ഉപയോഗിക്കുന്നത്. 500 ഗ്രാം ശർക്കര മധുരത്തിനനുസരിച്ച് മാറ്റം വരുത്തുക. 100 ഗ്രാം ചൗവരി. അടുത്തതായിട്ട് ഒരു തേങ്ങയുടെ 2/2 പാലാണിത്. ഇത് 1/4 പാൽ. ഒരു കുക്കർ എടുക്കുക. അതിലേക്ക് ചൗവരിയും പയറും ഇട്ടതിന് ശേഷം എടുത്തു വെച്ചിരുന്ന 2/2 പാൽ കൂടി ചേർത്ത് അതോടൊപ്പം 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് വേവിക്കാനായിട്ട് വെക്കുക. ഞാനിവിടെ 3 വിസിലായപ്പോൾ ഓഫ് ചെയ്തു കേട്ടോ. കറക്റ്റ് വേവായിരുന്നു. ചീകി വെച്ചിരുന്ന ശർക്കരയിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുത്തിട്ടുള്ളതാണിത്. ഇനി ആവശ്യത്തിന് തേങ്ങാക്കൊത്തെടുക്കുക. ഒരു ഉരുളി വെക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. തേങ്ങാക്കൊത്ത് വറുത്തെടുക്കുക. ഈ ടൈമിൽ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര അരച്ചെടുക്കാം. ഈ ടൈമിൽ നമ്മുടെ തേങ്ങാക്കൊത്ത് വറുത്ത് വന്നിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയറും ചൗവരിയും കൂടി ഈ ഉരുളിലേക്ക് ഇടുക. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കര പാനി കൂടി ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന 1/4 പാൽ കട്ടിപ്പാൽ നമുക്കിതിലേക്ക് ഒഴിക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, 1/4 പാൽ ഒഴിച്ചതിന് ശേഷം തിളപ്പിക്കാൻ പാടുള്ളതല്ല. നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കുക. നല്ലതുപോലെ ചൂടാകണം, എന്നാൽ തിളയ്ക്കാനും പാടില്ല. നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇപ്പോൾ ചൂടായി വരുന്നുണ്ട്. ഈ ടൈമിൽ ഞാൻ മിക്സിയിൽ പഞ്ചസാരയും ചേർത്ത് പൊടിച്ചു വെച്ചിരുന്ന ഏലക്ക കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ പായസം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ വെളിച്ചെണ്ണയിൽ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ചേർക്കാം. തേങ്ങാക്കൊത്ത് എപ്പോഴും വെളിച്ചെണ്ണയിൽ വറുക്കുക കേട്ടോ. ഏറ്റവും സ്വാദം അതിനായിരിക്കും. വേണമെങ്കിൽ ഈ ടൈമിൽ നിങ്ങൾക്ക് നെയ്യിൽ വറുത്തെടുത്ത കശുവണ്ടി കൂടി ചേർക്കാം. അപ്പം നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റും. ഇപ്പോൾ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ. എല്ലാവരും സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. താങ്ക് യു.